വെയറബിൾ സ്മാർട്ട് ഉപകരണങ്ങളുടെ വിൽപ്പനയിൽ ആഗോളതലത്തിൽ തന്നെ വലിയ മുന്നേറ്റം നടത്തി ഇന്ത്യൻ ബ്രാൻഡായ ബോട്ട്. 2023 വർഷത്തെ കണക്കുകൾ അനുസരിച്ച് നിലവിൽ വെയറബിൾ സ്മാർട്ട് ഉപകരണങ്ങളുടെ വിപണിയിൽ ബോട്ടാണ് രണ്ടാം സ്ഥാനത്ത് എന്നാണ് സൂചന. സാംസങ്, xiaomi തുടങ്ങിയ മുൻനിര കമ്പനികളെ പിന്നിലാക്കിയാണ് ബോട്ടിന്റെ ഈ നേട്ടം. 2023 മൂന്നാം പാതിയിലാണ് ബോട്ട് ഈ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചത്. വിറ്റുപോയ യൂണിറ്റുകളുടെ അടിസ്ഥാനത്തിലാണ് ബോട്ട് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ആപ്പിൾ തന്നെയാണ്. ഇക്കാലയളവിൽ ബോട്ടിന്റെ വയറബിൾ ഗാഡ്ജറ്റുകളുടെ കയറ്റുമതിയും 2.6% വർദ്ധിച്ചിട്ടുണ്ട്. 2023 മൂന്നാം പാതിയിൽ ബോട്ടാകെ 148.4 ദശലക്ഷം യൂണിറ്റ് ഉപകരണങ്ങൾ വിറ്റു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബോട്ടിന്റെ എക്കാലത്തെയും ഉയർന്ന വിൽപ്പനയാണിത്. പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആപ്പിളിന്റെ വിപണി വിഹിതം 29.9%. ബോട്ടിന്റെ വിപണി വിഹിതം 9.6%. ബോട്ടിന്റെ കീഴിലുള്ള ഇമാജിൻ മാർക്കറ്റ് എന്ന കമ്പനിയുടെ കൂടി വിറ്റുവരവിലുള്ള കണക്കുകൾ കൂടി ചേർത്താണ് ബോട്ട് നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ മൂന്നാം പാദത്തിൽ വിപണിയിൽ രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയപ്പോൾ രണ്ടാം പാദത്തിൽ 5ാം സ്ഥാനത്തായിരുന്നു കമ്പനി ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ ബോട്ടിന് നിരവധി ഉപയോക്താക്കൾ ഉണ്ടായെങ്കിലും ആഗോളതലത്തിൽ ഇത്രയും വലിയ നേട്ടം സ്വന്തമാക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഇത് സംബന്ധിച്ച ട്വീറ്റ് പ്രമുഖ ടെക്നോളജി അനലിസ്റ്റായ ബ്രൈൻമ പങ്കുവച്ചിട്ടുണ്ട്. 2023 മൂന്നാം പകുതിയിൽ ആഗോള വെയറബിളുകളിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് ഇന്ത്യൻ ബ്രാൻഡായ ബോട്ട് ആണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ട്വീറ്റ്. ഹെഡ്സെറ്റുകൾ, ഇയർബഡുകൾ, മറ്റ് വെയറബിൾ ഗാഡ്ജറ്റ് എന്നിവയുടെ ആകെ വിൽപ്പന കണക്കാണിത് എന്നും ഇദ്ദേഹം പറയുന്നു. വരും വർഷങ്ങളിൽ ബോട്ട് മുന്നേറ്റം തുടരുമെന്നാണ് IDCയിലെ മൊബിലിറ്റി കൺസ്യൂമർ ഡിവൈസ് ട്രാക്കുകളുടെ റിസർച്ച് മാനേജർ ജിതേഷ് ഉംബ്രാനി പ്രവചിക്കുന്നത്. അടുത്ത വർഷങ്ങളിൽ സ്മാർട്ട് റിങ്ങുകളായിരിക്കും ബോട്ടിന്റെ വജ്രായുധം. ബോട്ടിന് പുറമെ ഔറ, നോയിസ് തുടങ്ങിയ കമ്പനികളും വിപണിയിൽ മുന്നേറ്റം നടത്തുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. അതേസമയം വിപണിയിൽ പിടിച്ചു നിൽക്കാനായി ഓരോ ബ്രാൻഡുകളും അവരുടേത് മാത്രമായി ഫീച്ചറുകൾ പുറത്തിറക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. മറുവശത്ത് 2023 മൂന്നാം പകുതിയിൽ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്ന ബ്രാൻഡ് പ്രമുഖ ചൈനീസ് കമ്പനിയായ xiaomiയാണ്. വിപണിയുടെ 7.8% വിഹിതമാണ് xiaomiക്ക് അവകാശപ്പെടാനുള്ളത്. 11.6 ദശലക്ഷം കയറ്റുമതിയും xiaomiക്ക് അവകാശപ്പെടാനുണ്ട്. സാംസങ് ആണ് 4ാം സ്ഥാനം സ്വന്തമാക്കിയത്. 10.7 ദശലക്ഷം കയറ്റുമതിയും 7.2% വിപണി വിഹിതവുമാണ് സാംസങ്ങിന് ഇക്കാലയളവിൽ ഉള്ളത്. ഹുവായിയാണ് ഈ പട്ടികയിൽ 5ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. 8.5 ദശലക്ഷം കയറ്റുമതിയും 5.7% വിപണി വിഹിതവുമാണ് ഹുവായിക്ക് അവകാശപ്പെടാനുള്ളത്. IDC എന്ന ഇന്റർനാഷണൽ ഡേറ്റ കോർപ്പറേഷനാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അടുത്ത വർഷങ്ങളിൽ സംഭവിച്ചേക്കാവുന്ന ചില പ്രവചനങ്ങളും ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. ചെറുകിട ബ്രാൻഡുകൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് മൊത്തം വിപണിയിൽ പ്രതിഫലിച്ചുവെന്നും ഇവർ പറയുന്നു. അതേസമയം അമൻ ഗുപ്തയും സമീർ മേത്തയും ചേർന്നാണ് 2014 ബോട്ട് എന്ന ബ്രാൻഡ് ആരംഭിക്കുന്നത്. ആദ്യകാലങ്ങളിൽ സ്പീക്കറുകൾ, ഇയർഫോണുകൾ എന്നീ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിലാണ് ബോട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ബോട്ട് ഇന്ത്യയിൽ ജനപ്രിയമായി മാറി. പിന്നീട് സ്മാർട്ട് വാച്ചുകളും ഇയർബഡുകളും എല്ലാം ഇറങ്ങിയ സാഹചര്യത്തിൽ ഇവയുടെ നിർമ്മാണത്തിലും ബോട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. നിലവിൽ ഒരു ആഗോള ബ്രാൻഡായി ബോട്ട് വളർന്നിരിക്കുകയാണ്.